രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ മഴക്കാർ ഇടി മാറലുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ രാജ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുഷ്മിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സിന്ധിഭ്യേഭ്യ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ
രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുവാദി ഗുരുദേവ് ജനതപൂരി വൈഷ്ണവ ഭക്തർക്ക് കൃഷ്ണ. നമ്മളപ്പോ ഇന്നലെ 15-ാമത്തെ സ്ലൈഡ് വരെ എടുക്കുന്നുണ്ട് അല്ലെ ഹരേഷ്ണ? 15-ാമത്തെ സ്ലൈഡ് വരെ എടുത്തു അല്ലേ? പിന്നെ ഇന്നലെ മിന്നനാൾ നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റ്സ് എല്ലാം എന്തിട്ടായിരുന്നു മെയിൻ ആയിട്ട് ഓർമ്മയുണ്ടോ? എന്താ പറഞ്ഞിരുന്നു അന്ന് പറഞ്ഞ പോയിന്റ്സുകള് 15? ജ്ഞാനം ജ്ഞേയം അല്ലെ? ഈ 5 കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. എന്താണെന്ന് അറിയാൻ വേണ്ടി അർജുനൻ ചോദിക്കുകയാണ്. ഒന്ന് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, പിന്നെ ജ്ഞാനം ജ്ഞേയം. അതെന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ ഹരേഷ്ണ? പിന്നെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ അതിൽ എത്ര പേരുണ്ടെന്ന് പറഞ്ഞത്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ 2 പേര് അല്ലേ? പരമാത്മാവ് ജീവാത്മാവ്. പരമാത്മാവും ജീവാത്മാവ് എന്ന് പറയുമ്പോ നമ്മുടെ ശരീരത്തിലുള്ളത് ജീവാത്മാവ്, പിന്നെ പരമാത്മാവ് എന്ന് പറയുമ്പോ എല്ലാവരുടെ ശരീരത്തിലുണ്ട്. അങ്ങനല്ലേ? പിന്നെ അതിന്റെ കമ്പാരിസൺ പറഞ്ഞു അല്ലെ? നമ്മുടെ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് പറഞ്ഞു അല്ലേ? അതെന്താണ്? നമ്മള് ഒന്നാമത്തെ വളരെ ചെറുതാണ് ജീവാത്മാവ്. ഭഗവാന്റെ സൈസ് അനന്തമാണ്, വിഭുവാണ്. മറ്റേത് അണുവാണ് അല്ലെ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു ഹരേഷ്ണ. പിന്നെ അതിൽ പറഞ്ഞു വന്നപ്പോഴാണ് നമ്മള് ആത്മാവിന്റെ ശരീരത്തെ പറ്റി വൽപ്പത്തിനെ പറ്റി പറയുമ്പോ 10,000 അപ്പൊ നമ്മളിപ്പോ അതന്നെ. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ട് ചിന്തിക്കരുത് ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായിട്ടല്ല മനസ്സിലാക്കേണ്ടത്, ആത്മീയമായിട്ട് തന്നെ മനസ്സിലാക്കണം. കാരണം അത് നമുക്ക് അളക്കാൻ കഴിയില്ല, പക്ഷെ വളരെ ചെറുതാണെന്ന് മാത്രം മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ അതിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ഹൃദയം എന്ന് പറഞ്ഞാലും ഹൃദയത്തിൽ ഇരിക്കുന്നു പറഞ്ഞാലും എന്താണ് ആ ഹൃദയം എന്ന് പറഞ്ഞത് ആത്മീയ ഹൃദയമാണ്, അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള ഹൃദയം അല്ലാതെ. നമ്മളിപ്പോ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം അല്ലെ? മനസ്സിന്റെ ഉള്ളിലാണ് ശരിക്കും നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ മനസ്സും ബുദ്ധി, മിഥ്യാഹങ്കാരം എവിടെ ഇരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാല് അത് പറഞ്ഞത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 16-ാമത്തെ ശ്ലോകം അല്ലെ? ഇതിൽ വല്ല സംശയം ഉണ്ടോ ഇന്നലെ പറഞ്ഞതില്? ക്ലിയർ അല്ലേ? 25 മൂലങ്ങളുള്ളത് ഒന്ന് പ്രഭുജി 24 കിട്ടിയിട്ടുള്ളല്ലോ. 15-ാമത്തെ സ്ലൈഡ് കഴിഞ്ഞിട്ട് 15 അല്ലേ കഴിഞ്ഞുള്ളൂ? സംസാരിച്ചത് നമ്മള് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയല്ലേ പറഞ്ഞത്? സംസാരശേഷിയാണ്. സംസാരശേഷിയാണ്. അത് വേറെ കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൂക്ഷ്മ അത് നമ്മൾ ടോട്ടൽ എത്ര ഘടകങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴാണ് 24, 25, 26 എന്ന് പറയുന്നത്. 24 ഭൗതിക മൂലകങ്ങൾ ഉണ്ടെന്ന് പറയും. അതിൽ കൂടെ ജീവാത്മാവ്, പരമാത്മാവ്, അങ്ങനെ 24. അപ്പൊ 24 ഭൗതിക ഘടകങ്ങൾ ചേർന്നതാണ് നമ്മൾ എന്ന് പറയാം. അപ്പൊ അതിൽ വരുമ്പോഴാണ് പഞ്ചഭൂതവും പഞ്ചേന്ദ്രിയങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് 24 വരുന്നത്. അതിൽ കൂടെ ജീവാത്മാവും പരമാത്മാവും കൂടെ കൂടുമ്പോഴാണ് പരിപൂർണ അവസ്ഥയിൽ എത്തുന്നത്. അത് വേറെ കാര്യം. അപ്പൊ അതില് ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മളെ ശരീരം എന്ന് പറയുമ്പോൾ സൂക്ഷ്മാത്മാവ്, സൂക്ഷ്മ ശരീരം, അതുപോലെ തന്നെ സ്ഥൂല ശരീരം. ആ സൂക്ഷ്മ ശരീരത്തിലാണ് ശരിക്കും എന്താണ് ആത്മാവിരിക്കുന്നത് അല്ലെ? അപ്പൊ 3 സെക്ഷൻ ഉണ്ട്. ഒന്ന് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, പിന്നെ ജീവാത്മാവ്. ഈ ജീവാത്മാവും പരമാത്മാവും നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലുണ്ട്. അപ്പൊ അതാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ കാറ്റുഗന്ധങ്ങൾ എന്ന പോലെ കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നതിന്റെ കാര്യം അതാണ്. കാരണം ഗന്ധം എന്ന് പറയുന്നതാണ് എന്താ നമ്മുടെ അവബോധാവസ്ഥ, അതായത് സൂക്ഷ്മ ശരീരം. ആ സൂക്ഷ്മ ശരീരത്തെ കാറ്റിന് യാതൊരു റോളില്ല, അത് സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. അതാണ് ആത്മാവിനെ ഒരു കർമ്മവും ബാധിക്കില്ല എന്ന് പറയുന്നതിന്റെ കാര്യം. അത് വരുന്നുണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ അതാണ് പറഞ്ഞത്.
ഹരേ കൃഷ്ണ. അത് ക്ലിയർ ആയില്ലേ? ക്ലിയർ അല്ലേ അത്? ഇതിൽ വല്ല സംശയം ഉണ്ട്? ഇന്നലെ പേരും പറഞ്ഞതിൽ വല്ല കാര്യങ്ങളില്? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതിൽ പഠിക്കാം. അടുത്തതിൽ പറഞ്ഞത് 4ാമത്തെ ശ്ലോകം പറഞ്ഞത് തത്തക്ഷേത്രജസ് യച്ഛയാത്രിക്യ യത്കരാരി യതശ്ചയത് സച്ചേയോ യത് പ്രഭാവശ്ച തത് സമസ്യേന മേ ശൃണു. അത് പറയുന്നത് ഈ കർമ്മക്ഷേത്രം അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സാന്നിധ്യം, ഇവയെക്കുറിച്ച് ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. അപ്പൊ വീണ്ടും ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്താണ് കർമ്മക്ഷേത്രം, അത് എവിടെ നിന്ന് വന്നു, അതിൻ്റെ ഉള്ള വ്യത്യാസങ്ങൾ, അതിന്റെ ഉത്ഭവകാലം എങ്ങനെയാണ്, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ് ആരാണ്, ഇതിനൊക്കെ പറ്റി ഞാൻ വിശദമായി നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോർഭിർവിവിധ പൃഥക് ബ്രഹ്മസൂത്രപദശ്ചൈവ ഹേതുമത്മിർ വിനിശ്ചിതേം. അപ്പൊ അത് പറഞ്ഞു കൊടുക്കാണ് ഓരോന്നോരോന്നായിട്ട്. അപ്പൊ അതിൽ വരുന്ന പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദ്യകൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എങ്ങനെയാണ് ആത്മാവ് ചലിക്കുന്നതും, അല്ലെങ്കിൽ ആത്മാവ് എങ്ങനെയാണ് ഭൗതിക ലോകത്തിൽ വരുന്നത്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എവിടെ പറഞ്ഞിട്ടുണ്ട്? ഋഷീശ്വരന്മാർ വൈദിക കൃതിയിലൂടെ അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വേദാന്ത സൂത്രത്തിൽ, വേദാന്ത സൂത്രം എന്ന് പറയുമ്പോള് നമുക്ക് വേദാന്ത സൂത്രം എന്ന് പറയുമ്പോൾ എന്താണെന്ന് ആരെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് പറയോ? വേദാന്ത സൂത്രം എന്ന് പറയുമ്പോള് അതായത് നമ്മള് അതായത് സൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അല്ലെ, ഷോർട്ട് കട്ട് ആണ് അല്ലെ. ജനറൽ ആയിട്ട് പറയുമ്പോ സൂത്രം എന്ന് പറയുമ്പോ ഷോർട്ട് കട്ട് ആണ് അല്ലെ. അപ്പൊ എന്താണ് വേദാന്ത സൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദാന്തത്തിന്റെ ഷോർട്ട് കട്ട്, സിമ്പിൾ ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് വലിയ വലിയ കാര്യങ്ങള് നമ്മൾക്കറിയാം. നമ്മളിപ്പോ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് വലിയ നോട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഷോർട്ടായിട്ട് നമ്മൾ എഴുതി വെക്കും അല്ലെ. അതെന്തിനാണ്? നമ്മൾ അത് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ചാപ്റ്റർ എങ്ങനെയാണ്, നമ്മൾ പഠിച്ചുള്ള കാര്യങ്ങൾ ഷോർട്ടായിട്ട് എഴുതി വെക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അതാണ് വേദാന്ത സൂത്രം. അപ്പൊ നമുക്ക് മുഴുവനും ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു പോയിന്റിൽ തന്നെ ആ കാര്യങ്ങൾ മനസ്സിലാവും. അതാണ് വേദാന്ത സൂത്രം. വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിപ്പിക്കുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും പറയേണ്ട ആവശ്യമില്ല, ആ ഷോർട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്താണ് ആ കാര്യം. അതാണ് പറഞ്ഞത്. അപ്പൊ അതില് വിശദമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ആത്മാവ് എങ്ങനെയാണ് ചലിക്കുന്നത് ചലിക്കാതിരിക്കുന്ന കർമ്മങ്ങൾ, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതില് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേദാന്ത സൂത്രം ദ്വൈതഭാവത്തെ പറ്റി പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട്. ദ്വൈതഭാവം, ദ്വൈതം അദ്വൈതം, ഇത് നമ്മൾ കേട്ടിട്ടുള്ള വേർഡുകളാണ് അല്ലെ. ദ്വൈതം അദ്വൈതം. എന്താണ് ദ്വൈതം അദ്വൈതം? അദ്വൈതം രണ്ടല്ല, ഒന്നാണ് അല്ലെ. അപ്പൊ അതൊന്നും കൂടെ പറഞ്ഞത് നമ്മളെ രീതിയിൽ പറയുമ്പോ ദ്വൈതം അദ്വൈതം എന്ന് പറയുമ്പോ ദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, അദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് എന്ത് പറയുന്നത്? അദ്വൈതം അല്ലെ. ദ്വൈതം എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടും രണ്ടാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ അതാണ് വേദാന്ത സൂത്രം ദ്വൈതഭാവത്തെ പറ്റി പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വേദാന്ത സൂത്രം ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്ന് അറിയാം. കാരണം ദ്വൈതഭാവമാണുള്ളത്, ഭഗവാൻ വേറെ നമ്മൾ വേറെ എന്നാ പറയുന്നത്. ഞാനും നീയും മറ്റു വിവിധ ജീവജാലങ്ങളും എല്ലാ ഭൗതിക ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അതീന്ദ്ര സത്തകളാണ്. നമ്മുടെ കർമ്മഭേദങ്ങളൊക്കെ അനുസരിച്ച് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വശപ്പെട്ട് പതിദേവതയായി തീരുന്നു. ചിലർ ഉത്കർഷ തലത്തിലേക്കാണ്, ചിലർ താഴ്ന്ന തലത്തിൽ, രണ്ട് അജ്ഞാനത്തിൽ നിലനിൽക്കുന്നു. എണ്ണമറ്റ ജീവവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്? ഞാനും നീയും അപ്പൊ ഭഗവാൻ ശരീരം സ്വീകരിക്കുന്നത് പോലെയല്ല നമ്മൾ. പക്ഷെ എന്താണ് ഭഗവാനും ശരീരം സ്വീകരിക്കുന്നുണ്ട്. ശരീരം എന്ന് പറഞ്ഞ ഭഗവാന്റെ ശരീരവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ നമുക്ക് തോന്നും ഭഗവാന്റെ ശരീരവും ഭഗവാനും വെവ്വേറെയാണെന്ന്, അല്ല ഭഗവാനും ഒന്നാണെന്ന്. പക്ഷെ അങ്ങനെയല്ല.
എന്ത് തന്നെയായാലും നമ്മൾ ജീവാത്മാക്കള് ശരീരം എടുക്കുന്നുണ്ട്, ഭഗവാൻ അവതരിക്കുന്നുണ്ട് എന്ന് പറയാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ചാൽ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ് എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് വേദാന്ത സൂത്രത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയാണ്. അതില് നമ്മുടെ ശരീരത്തെ ഒന്നും കൂടെ വിശദമാക്കി പറഞ്ഞിരിക്കുകയാണ്. അതായത് കർമ്മക്ഷേത്രം, ക്ഷേത്രജ്ഞന്മാർ 2 തരത്തിലുണ്ട്. നമ്മിപ്പോ പറഞ്ഞ പോയിന്റ് തന്നെ കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരം. അത് പിന്നെ എന്താണ് ക്ഷേത്രജ്ഞൻ, അത് 2 തരമുണ്ട്. ജീവാത്മാവ്, പരമാത്മാവ്, അല്ലെങ്കിൽ വ്യക്തിഗത ജീവാത്മാവ്, പരമാത്മാവ്. ഇനി അതിനെ പറ്റി പറഞ്ഞു തരണം. വ്യക്തിഗത ജീവാത്മാവിനെ പറ്റി പറഞ്ഞു തരുമ്പോൾ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്ന വ്യത്യാസങ്ങൾ എവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് തൈത്തിരീയോപനിഷത്തില് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതില് ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ എന്ന് തൈത്തിരീയോപനിഷത്ത് പറയുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളാണ് ഏതൊക്കെ? നമ്മുടെ ജീവാത്മാവിനുണ്ടാവുന്ന കാര്യങ്ങൾ. അതിൽ ഫസ്റ്റ് പറയുന്നത് എന്താണ്? അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇങ്ങനെ 5 സെക്ഷൻ ആയിട്ടാണ് നമ്മുടെ ശരീരത്തെ, നമ്മൾ 24 എന്ന് പറഞ്ഞില്ലേ, അതിന് തന്നെ വേറൊരു രൂപം എന്ന് കൂട്ടിയാൽ മതി. അപ്പൊ അതിനെ ആദ്യം നമ്മളിപ്പോ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ തന്നെ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം, എങ്ങനെ 5 ആയിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരം. അപ്പൊ അന്നമയം എന്ന് പറയുമ്പോ എന്തായിരിക്കും? അന്നമയം എന്ന് പറയുന്നത് ശരീരം, അന്നം കഴിച്ചിട്ട് അതന്നെ അന്നം കഴിച്ചിട്ടുണ്ടാവുന്ന ശരീരം അല്ലെ. അപ്പൊ അന്നമയാണ് നമുക്ക് ഭൗതിക ശരീരം അല്ലെങ്കിൽ സ്ഥൂല ശരീരം എന്ന് പറയാം. അതാണ് തുടക്കം. അതിന്റെ ഉള്ളിൽ എന്താണ്? പ്രാണമയം അല്ലെ. അടുത്ത സെക്ഷൻ വരുന്നത് പ്രാണമയം. പ്രാണമയം എന്ന് പറയുമ്പോൾ എന്താണ്? ജീവൻ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് ജീവൻ എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മള് അന്നത്തെ ഭൗതികത പരമ്പുരുഷനും പിന്നെ അന്ന സാക്ഷാത്കാരത്തിനപ്പുറം നിരപേക്ഷ തത്വത്തിന്റെ ജീവലക്ഷണങ്ങൾ അഥവാ ജീവരൂപങ്ങളിലുള്ള സാക്ഷാത്കാരം. നമ്മൾ ശരീരം ഉണ്ടായി അത് വർക്ക് ചെയ്യാൻ വേണ്ടി അതിൽ മെയിൻ ആയിട്ട് പ്രാണൻ എന്ന് പറയുമ്പോൾ ശ്വാസോച്ഛ്വാസത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അത് പ്രാണൻ എന്ന് പറയും. നമ്മൾ പ്രാണം പോയി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ ശ്വാസം പോയി എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. അതാണ് പ്രാണമയം എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് എന്താണ്? അടുത്തതാണ് ജ്ഞാനമയം. ജ്ഞാനമയത്തിൽ പറയുന്നത് നിരപേക്ഷ ജ്ഞാനമയത്തിലാവുമ്പോൾ ജീവന്റെ ലക്ഷണങ്ങൾക്കപ്പുറം വിചാരം, വികാരം, ഇച്ഛ എന്നിവ സാക്ഷാത്കാരമായി നമുക്ക് വിചാരങ്ങള് ഇതൊക്കെ വരുന്ന ഒരു അവസ്ഥയാണ് ജ്ഞാനമയം. അപ്പൊ വേറെ രീതിയിൽ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ നമുക്ക് ശരീരം ഉണ്ടായി, അതിൽ നിന്ന് നമുക്കൊരു പ്രാണം കിട്ടി, ഒരു ശ്വാസം കിട്ടി, അല്ലെങ്കിൽ നമുക്ക് ആത്മാവ് കിട്ടി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ജനറൽ ആയിട്ട് പറയുമ്പോ നമുക്ക് തേജന കിട്ടി. അതിൽ നിന്ന് പിന്നെ നമുക്ക് ചിന്താഗതികൾ വരാണ്. അതിൽ വരുന്നതാണ് വികാരം, വിചാരം, ഇച്ഛ. ഇതൊക്കെ വരുമ്പോഴാണ് അത് ജ്ഞാനമായി എന്ന് പറഞ്ഞത്. പിന്നെ അടുത്ത സെക്ഷൻ ആണ് എന്താണ്? വിജ്ഞാനമയം. വിജ്ഞാനമയത്തിൽ എത്തുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ടാണ്. ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് അവിടെ വിജ്ഞാനം. അറിവ് കിട്ടണമെങ്കിൽ എന്താണ്? നമുക്ക് ബുദ്ധി വേണം അല്ലെ. അപ്പൊ അതാണ് ആ ഒരു സംഗതിക്ക് എത്തുമ്പോഴാണ് അത് വിജ്ഞാനമയം എന്നുള്ള നമുക്ക് പല കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയാം. ജ്ഞാനമയം, നമ്മൾ ജ്ഞാനമയത്തിലെത്തുമ്പോൾ വികാരം, വിചാരം, ഇച്ഛ എന്നിവ സാക്ഷാത്കാരമായി. പിന്നെയുള്ളത് വിജ്ഞാനമയം എന്നാണ്, ബ്രഹ്മ സാക്ഷാത്കാരം. ഇതിനെ മനസ്സും ജീവലക്ഷണ ജീവസത്തിന് വിഭിന്നങ്ങളായി അറിയപ്പെടുന്നു. അപ്പൊ വിജ്ഞാനത്തിലെത്തുന്നതോടുകൂടി നമ്മൾ പാർഷ്യലായിട്ട് ഭഗവാൻ സാക്ഷാൽ നമുക്ക് ബുദ്ധി വികസിച്ചിരുന്നു. നമ്മൾ ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്ന് പറയുന്ന പോലെ തന്നെ ആ അവസ്ഥയിലേക്ക് എത്തി. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഉള്ളതാണ് എന്താണ്? ആനന്ദമയം. ആനന്ദമയം എന്ന് പറയുമ്പോൾ എന്താണ്? പരമാനന്ദം. ആ ബ്രഹ്മ സാക്ഷാത്കാരത്തിന്റെ അവസ്ഥ, പരിപൂർണ അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അതായത് നമ്മളെ ഉള്ളിലുള്ള ജീവാത്മാവും പരമാത്മാവും എന്താണെന്ന് നമുക്ക് മനസ്സിലാവാം. നമ്മൾ പറഞ്ഞ ജ്ഞാനം ഇതാണ് ശരീരം. അപ്പൊ നമ്മൾ ഇത്ര ഉള്ള ഇതില് നമ്മളെ ശരീരത്തെ 24 ഘടകങ്ങളെ തന്നെ ഒന്നും കൂടെ 24, 25, 26 ഘടകങ്ങളെ ഒന്നും കൂടെ സമ്മറൈസ് ചെയ്ത് പറഞ്ഞു തരാണ് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. അപ്പൊ അന്നമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ശരീരം, നമ്മൾ അന്നം ഭൗതിക പ്രകൃതി എന്ന് ഉപയോഗിച്ചിട്ട് ശരീരം. പിന്നെ പ്രാണൻ
വായുവായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് പ്രാണം, അതായത് നമ്മളെ ജീവൻ ലഭിക്കും എന്നുള്ള ചിന്താഗതി. അതിൽ നിന്ന് പിന്നെ ജ്ഞാനം കിട്ടാണ്. ആ ജ്ഞാനം എന്ന് പറയുമ്പോൾ അതിൽ വികാരം, വിചാരം, ഇച്ഛ അതിലൊക്കെ വരും. വിജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? അറിവ്. അറിവിന്റെ സെക്ഷനിലേക്ക് മാറുമ്പോൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ അറിവ് ലഭിക്കുകയാണ് നമ്മൾ വിജ്ഞാനമയത്തിൽ. അപ്പൊ നമ്മള് ജീവാത്മാവ്, പരമാത്മാവ് ഇതൊക്കെയുള്ള വ്യത്യാസം മനസ്സിലാവണ്. പിന്നെ പരിപൂർണമായ ആനന്ദമയം, അതായത് ശരിക്കും ഭഗവാനെ മനസ്സിലാക്കണം. പരിപൂർണമായ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആനന്ദം, അതായത് നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവിനെ നമ്മൾ പരിപൂർണമായിട്ട് മനസ്സിലാക്കുക, നമ്മളെ സ്വരൂപ അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. ഇങ്ങനെയാണ് ഇതിന്റെ സെക്ഷൻ തിരിച്ചിരിക്കുന്നത്. ഹരേഷ്, ഇതിൽ വല്ല സംശയം ഉണ്ടോ? പ്രഭുജി അവസാനം പറഞ്ഞില്ലേ ബുദ്ധിപരമായ പ്രവർത്തനത്തിൽ ആനന്ദമയത്തിന്റെ അവസാനം പറഞ്ഞു പ്രഭുജി. ബുദ്ധിപരമായ ആനന്ദം എന്ന് പറയുമ്പോള് ബ്രഹ്മസാക്ഷാത്കാരം അല്ലെ? ബ്രഹ്മല്ല, പരമാനന്ദ സാക്ഷാത്കാരം. പരമാനന്ദ സാക്ഷാത്കാരം. പരമാനന്ദ സാക്ഷാത്കാരാണ് ആനന്ദമയം. ആ പരമാനന്ദം നമുക്ക് ലഭിക്കുക, അത് ഭഗവാൻ സാക്ഷാത്കാരം പറയാം. ക്ലിയർ ആയില്ലേ? അപ്പൊ അതാണ് ുള്ള പരമാത്മാവിനെ നമ്മൾ തിരിച്ചറിയുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ പരമാത്മാവും കൂടി ഉള്ളതാണ് നമ്മുടെ ശരീരം. മനസ്സിലായില്ലേ? പരമാത്മാവും കൂടി ാണ്. അപ്പൊ ഇവിടെ എത്തുമ്പോൾ, ഇവിടെ ആദ്യത്തെ സെക്ഷനിൽ ജീവാത്മാവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആനന്ദമയം എത്തുമ്പോഴേക്കും പരമാത്മാവിനെ നമ്മൾ കണക്ട് ചെയ്യും. അപ്പൊ പരമാത്മാവും, അപ്പൊ നമ്മളെ ശരീരത്തിലുള്ള ഘടകങ്ങളെ 24 ഘടകങ്ങൾ ഉണ്ടെങ്കിലും അതിനൊന്നും കൂടെ ഷോർട്ടായിട്ട് പറഞ്ഞു തരുന്നതാണ് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഹരേഷ്ണ, അപ്പോൾ ഈ 24 ഘടകം ചോദിക്കുമ്പോ ഈ 5 എഴുതിയാ മതിയാ പ്രഭു? 4 ഘടകം വരുന്നില്ല, അത് കഴിഞ്ഞു പോയില്ലേ? നിങ്ങൾ ആദ്യത്തെ ഇതിലുള്ള സെക്ഷനിലാണ് വരുന്നത് തോന്നുന്നുണ്ട് 24 ഘടകങ്ങളൊക്കെ വരുന്നത്. അത് തന്നെ. അപ്പോഴും ഇത് ഈ 5 സാധനം എഴുതി ആനന്ദമയം, വിജ്ഞാനമയം ഇങ്ങനെ പോരല്ലേ? ചോദിക്കുന്നല്ല. സംഖ്യാശാസ്ത്രത്തില് 24 ഘടകങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇത് പറയുന്നത് തൈത്തിരീയ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ എന്ന് തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ആ തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നത് അനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഇത്രയായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കും, 5 സെക്ഷൻ ആയിട്ട് തിരിച്ചിരിക്കണം. അപ്പൊ പല രീതിയിലും പലതായിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ പറയുമ്പോൾ അത് ഇങ്ങനെയാ പറയുന്നത് മാത്രം. ഓക്കെ, ക്ലിയർ ആയാ? 24 തന്നെയാണ്. 24, 26 സെക്ഷനെ തന്നെയാണ് ഇങ്ങനെ തിരിച്ചിട്ടുള്ളത് തന്നെ. 25, 26 കൂടെ ഒന്ന് പറഞ്ഞു തരുമോ പ്രഭുജി? 25 പറഞ്ഞതാണ് ജീവാത്മാവ്. 24 വരെ നമ്മള് 24 ആ ഘടകങ്ങൾ മുഴുവനും ഭൗതിക പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ജീവാത്മാവും പരമാത്മാവും മൂലകമാണ് ജീവാത്മാവ്. 25ാമത്തെ അവസ്ഥയാണ്, അല്ലെങ്കിൽ 25ാമത്തേതാണ് ജീവാത്മാവ്. 26ാമത്തേതാണ് പരമാത്മാവ്. അപ്പൊ 24 മൂലകത്തിൽ വരുന്നത് തന്നെയാണ് സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും. രണ്ടും അതിൽ വരും. സ്ഥൂലവും 24 തന്നെ ഒതുങ്ങും. ഓക്കെ, ക്ലിയർ ആയാ? ഓക്കെ, നെറ്റ് പോയി, നെറ്റ് കട്ടായപ്പോഴേ പോയി. ക്ലിയർ ആവണില്ലേ? അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി പോകുന്നത് പോയിന്റ്സുകളാണ് ഇതൊക്കെ. ഓക്കെ, ഈ ഭൗതിക ലോകത്തിൽ 3 ഘട്ടങ്ങളുണ്ട്. അവബോധത്തിന്റെ ഘട്ടം, സ്വപ്നത്തിന്റെ അർദ്ധബോധ ഘട്ടം, അവബോധാവസ്ഥയുടെ ഘട്ടം. എന്നാൽ ഭഗവാനെ അങ്ങ് വ്യത്യസ്ത ഭൗതിക ഘട്ടങ്ങളെല്ലാം അതീതമാണ്. അതിനാൽ അങ്ങ് 4ാമത്തെ മാനത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങയുടെ ആവിർഭാവ തിരോഭാവനം എല്ലാറ്റിനും പരമകാരണം അങ്ങാണ്. പക്ഷെ അങ്ങയുടെ അങ്ങക്ക് ഒരു കാരണവുമില്ല. അങ്ങയുടെ സ്വന്തം ആവിർഭാവ തിരോഭാവനം അങ്ങ് തന്നെ കാരണമാകുന്നു. അപ്പോ
നമ്മൾ ഇത് ജസ്റ്റ് ഇതുപോലെ തന്നെ ഭഗവാനെയും ജീവാത്മാവിനെയും പറ്റിയ ഒരു കമ്പാരിസൺ ആണ് പറയുന്നത്. നമുക്ക് അത്ര അറിയാവുന്ന കാര്യങ്ങളാണിത് അല്ലെ. കാരണം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ കാരണങ്ങൾക്ക് കാരണമാണ് ഭഗവാൻ. എല്ലാ കാരണങ്ങൾക്കും കാരണം ഭഗവാനാണ്. അപ്പൊ അതാണ് അതിൽ പറയുന്നത്. ഭഗവാന് അങ്ങയ്ക്ക് അതീന്ദ്രിയമായ സ്ഥാനം ഉണ്ടായിരുന്നിട്ടും അങ്ങയുടെ ഷഡൈശ്വര്യങ്ങൾ കാണിക്കുന്നതിനും അതീന്ദ്രിയമായ ഗുണങ്ങളെ പരസ്യപ്പെടുത്തുന്നതിനുമായി അങ്ങ് വ്യത്യസ്ത അവതാരങ്ങൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, കേശവൻ എന്നിങ്ങനെ അവതരിച്ചു. അങ്ങയുടെ വിഭിന്നമായ രൂപത്തിൽ അങ്ങ് വ്യത്യസ്ത ജീവജാലങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ ഇനി പറയുന്നത്, അതായത് ഭഗവാനെ നമ്മളെ ജീവാത്മാവായിട്ട് ദ്വൈത സിദ്ധാന്തത്തെ ഉറപ്പിക്കുകയാണ്, അദ്വൈത സിദ്ധാന്തത്തെ മുറിക്കുകയാണ്. ശരിക്കും പറയുന്നത് ദ്വൈത സിദ്ധാന്തമാണ്, ഭഗവാൻ വേറെ നമ്മൾ വേറെ എന്നുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാണ്. അങ്ങയുടെ ആന്തരിക ശക്തിയിൽ അങ്ങ് വിഷ്ണുവിന്റെ വ്യത്യസ്തമായ അവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങയുടെ ബാഹ്യശക്തിയിൽ അങ്ങ് ഭൗതിക ലോകമായി പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ രണ്ടു തരം ശക്തികളെ പറ്റി അറിയാം അല്ലെ നമുക്ക്, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി. അപ്പൊ ഭഗവാൻ ബഹിരംഗ ശക്തിയിലൂടെയാണ് പ്രപഞ്ച സൃഷ്ടി നടത്തുന്നത്, അന്തരംഗ ശക്തിയിലൂടെ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ വരികയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ നമ്മളെ ഇത് ആദ്യത്തെ ലെവൽ 1 പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഇത് ഞാൻ ശ്ലോകം ഒന്ന് വായിക്കാം. മഹാഭൂതനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ഇന്ദ്രിയാണി ദശകം ച പഞ്ചേന്ദ്രിയ ഗോചരം ഹ ഇച്ഛ്വാദേശ സുഖം ദുഃഖ സംഗാതയത്നാധൃതി ഏതത് ക്ഷേത്രം സമസ്യേന സവികാരമുദാഹൃതം. 6-7 ശ്ലോകങ്ങളാണ്. അങ്ങ് മിഥ്യാഹങ്കാരം, ബുദ്ധി, അവക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവ ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളെയും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന് 24 ഞാൻ വിട്ടു. ശരിയാണ്, 24 മൂലകങ്ങളെ പറ്റി കറക്റ്റായിട്ട് ഇതിലാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ വരുമ്പോഴാണ് വൈദിക സൂത്രം പറയുന്നത് 24 മൂലകങ്ങളെ പറ്റി തിരിക്കുമ്പോൾ 24 ഘടകങ്ങൾ പറയുമ്പോൾ അതിൽ ഒന്നാമത്തേതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെ പഞ്ചമഹാഭൂതങ്ങള്. നമ്മളെ ശരീരത്തിന്റെ നിർമ്മിതിനെ പറ്റി പറയാണ്. നമ്മളെ ശരീരം എന്ന് പറയാൻ നമുക്കറിയാം പഞ്ചഭൂത നിർമ്മിതമാണ്. പഞ്ചഭൂതം എന്ന് പറയുമ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ എന്താണ് മിഥ്യാഹങ്കാരം, അതായത് സൂക്ഷ്മ ശരീരം എന്ന് പറയും. മിഥ്യാഹങ്കാരം, ബുദ്ധി. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും, ശബ്ദം, കാലുകൾ, കൈകൾ, ബുദ്ധം, ഉൽപ്പേദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെ മനസ്സ്, പിന്നെന്താണ് മനസ്സുൾപ്പെടുന്ന 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇനി 24 ഘടകങ്ങൾ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ശരീരം എന്ന് പറഞ്ഞത് ഇത്രയും ഘടകങ്ങൾ കൂടിയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ തന്നെ ഒരു സമ്മറി പോലെയാണ് നമ്മൾ ഈ 5 കാര്യം, അതായത് നമ്മൾ ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ എന്ന് പറഞ്ഞത് തൈത്തിരീയോപനിഷത്തിൽ നമ്മിപ്പോ പറഞ്ഞത്, അതിന് മുന്നേ പറഞ്ഞ സ്ലൈഡിൽ കാണിച്ചു തന്നത്. കാരണം ആദ്യം അന്നമയം, പിന്നെ അന്നമയം, പിന്നെ എന്താണ് പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ ഇപ്പൊ നമ്മ പറഞ്ഞ പോലെ അതില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇങ്ങനെ പഞ്ചഭൂതങ്ങള്, പിന്നെ സൂക്ഷ്മ ശരീരങ്ങള്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങള്, പിന്നെ കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള്, ഇതെല്ലാം കൂട്ടിയിട്ട് 24. പിന്നെ പ്ലസ് നമ്മളെ മനസ്സ്, പ്ലസ് 24 ഏതാ വരാം? മനസ്സ് മനസ്സെവിടെ? ത്രിഗുണങ്ങളല്ലേ? 24 മൂലകങ്ങൾ കൂടിയിട്ടാണ് നമ്മളെ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മക്ഷേത്രത്തില് 3 ഗുണം, അവ്യക്ത നിലയിലുള്ള 3 ഗുണം. അല്ല ഞാൻ പറയാം. അതായത് കർമ്മക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം, ഈ ശരീരം എന്ന് പറയുമ്പോൾ അത് സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരങ്ങളും ഉൾപ്പെട്ടതാണ്. ഈ സൂക്ഷ്മ ശരീരത്തിൽ വരുന്നതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ബാക്കി എല്ലാതും സ്ഥൂല ശരീരത്തിൽ വരുന്നതാണ്. അപ്പോ ഇത് കഴിഞ്ഞിട്ടൊന്ന് വേണം. അതാണ് എന്താണ് ഇതിനെ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഒരു കാര്യം വേണം. ഇപ്പൊ നമ്മളെ രീതിയിൽ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലാപ്ടോപ്പ്, അതില് നമ്മളെ ഫിസിക്കലായിട്ടുള്ള അല്ലെ കമ്പ്യൂട്ടറും ഇതൊക്കെ ഉണ്ടാവും. അത് നമ്മളെ ഹാർഡ്വെയർ, അതാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ അതിലുള്ള സോഫ്റ്റ്വെയർ അല്ലെ, നമ്മളിപ്പോ സൂമു ഇതൊക്കെ സോഫ്റ്റ്വെയർ, അതാണ് സൂക്ഷ്മ ശരീരം. ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ എന്താണ് ഒരു ഇലക്ട്രിസിറ്റി വേണം അല്ലെ, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് നമ്മളെ ജീവാത്മാവ്.
ഇത് എവിടെന്നാ വരുന്നത്? ഈ ഇലക്ട്രിസിറ്റി എവിടെന്നാ വരുന്നത്? അത് ദൂരെയുള്ള അണക്കെട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ അത്രയും വലിയ ഒരു എനർജി സോഴ്സിൽ നിന്നാണ് ഇലക്ട്രിസിറ്റി വരുന്നത്. അതാണ് പരമാത്മാവ്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാൻ വേണ്ടി പറഞ്ഞാണ് ഞാനത്. ഇങ്ങനെയാണ്. അപ്പൊ 24 മൂലകങ്ങൾ കൂടിച്ചേർന്നതാണ് ഈ സൂക്ഷ്മ ശരീരം. എന്താണ് നമ്മളെ ശരീരം, അല്ലെങ്കിൽ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ കർമ്മക്ഷേത്രത്തിൽ തന്നെ ഉള്ളിൽ തന്നെയാണ് സ്ഥൂല ശരീരം വരുന്നത്. നമ്മൾ ജീവൻ വെടിയുന്ന സമയത്ത് സ്ഥൂല ശരീരം പുറത്തു പോകും, അതിൻ്റെ ഉള്ളിൽ ആത്മാവും ഉണ്ടാവും. അതാണ് അതിന്റെ കണക്ക്. ഹരേഷ്, അത് ക്ലിയർ ആയ? ഹരേഷ്ണ ക്ലിയർ ആയില്ലേ? ഓക്കെ. അപ്പൊ 5 മഹാഭൂതങ്ങൾ, മിഥ്യഹങ്കാരം, ബുദ്ധി, അവക്തത, പത്തീന്ദ്രിയം. ഇത് പറഞ്ഞ പോയിന്റ് തന്നെയാണ് അത്. ഓക്കെ ഹരേഷ്ണ. അപ്പൊ ഇതില് ശ്രദ്ധിച്ചാൽ അറിയാം, ഇതില് നമ്മൾ 5 ഇന്ദ്രിയങ്ങളാണ്, 5 കുതിരകളെ കാണിച്ചിട്ടുള്ളത്. നമ്മളെ ഇന്ദ്രിയങ്ങള്, ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ഏതാ? ഈ മനസ്സ് എന്ന് പറഞ്ഞത് ഞാൻ. പിന്നെന്താണ് അത്? ആ കുതിര സാരഥി അതാരാണ്? ബുദ്ധി അല്ലേ? പിന്നെ ഇതോ അതിന്റെ പിറകിലിരിക്കുന്നത് ആത്മാവ്. മനസ്സിലായ? അപ്പൊ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ആത്മാവ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് ഒന്നിച്ചുള്ള ഈ രഥം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരമാണ്. അപ്പൊ ഈ ശരീരത്തിനുള്ളിലാണ് ഇതെല്ലാതും ഉള്ളത്. ഈ കുതിരകളെ കെട്ടിയിട്ടുള്ളതും, അതേപോലെ തന്നെ ഇതുള്ളതും, മനസ്സുള്ളതും, ബുദ്ധി, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ നമുക്കിപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണോ, കുതിരകൾ എങ്ങനെയാണോ അങ്ങനെ പായാണ്. മനസ്സ് അതിനെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന ഫോട്ടോ കാണുമ്പോൾ അറിയാം, ഏറ്റവും പിറകിലിരിക്കുന്ന ആൾ ആകെ വിഷമിച്ചിരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് ആത്മാവിന്റെ കാര്യം പറയുമ്പോൾ. കാരണം ആത്മാവ് എന്താണ്? ഈ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങള് അതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആത്മാവിന് അവിടെ ഒരു റോളും ഇല്ല എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. അതാണ് പറഞ്ഞ ഇന്ദ്രിയങ്ങൾ. പക്ഷെ ഇതെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, പിന്നെ മനസ്സ് നിയന്ത്രിക്കണം. ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമ്മൾ നിയന്ത്രിച്ചാൽ കഴിഞ്ഞാലേ നമുക്ക് ആത്മാവിനെ പരിശുദ്ധമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതാണ് ഈ ചിത്രത്തിന്റെ ഇത്. ക്ലിയർ ആയില്ലേ? അത് ഹരേഷ്ണ. പിന്നെ അടുത്ത 6-7 ഈ ശ്ലോകത്തെ പറ്റി തന്നെയാണ്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് തന്നെയാണ്. 6-7 പറയുന്നത് നമ്മൾ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ് അതിൽ വരുന്നത്. സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, മിഥ്യഹങ്കാരം, ഇതിന്റെ അടിസ്ഥാനം. ഓക്കെ, സെയിം തന്നെയാണത്. ഇനി 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങള്. അമാനിത്തമദം വിത്ത ഹിംസ ശാന്തിരാർജവം ആചാരുപാസനം ശൗചം സ്ഥൈരമാത്മവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യ മനഹങ്കാര ഏവ ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം ആസക്തിരനുവിഷ്ടംഗ പുത്രതാരഗൃഹാദിഷു നിത്യം ച സമചിത്തദം മിഷ്ടാനുനിഷ്ടപദിത്യഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവക്തദേശസേവിത മരുത്യജ്ഞന സംസദീം അധ്യാത്മാനജ്ഞാനം നിത്യതം തത്വജ്ഞാനാർത്ഥദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതോ അന്യതാം. ഇനി ഇപ്പൊ ഇത്തരം നമ്മൾ പഠിച്ചത് ഒന്ന് എന്താ പ്രകൃതിയെ, ശരീരത്തിനെ പറ്റി പറഞ്ഞു, പ്രകൃതി, പുരുഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കിയത് നമ്മള് ഇപ്പൊ പറഞ്ഞ പോയിന്റ്സുകള് ശരീരത്തിന്റെ അല്ലെ, ശരീരത്തിന് കർമ്മക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി. കർമ്മക്ഷേത്രം എന്ന് പറയുമ്പോൾ അതിനുള്ളിലുള്ളത് 24 മൂലകങ്ങൾ ഉണ്ടെന്നും അതിൽ മെയിൻ ആയിട്ട് വരുമ്പോൾ 5 ആയിട്ട് വീണ്ടും തിരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇനി പറയണത് എന്താണ്? ജ്ഞാനവും അജ്ഞാനം. ജ്ഞാനത്തിനെ പറ്റി ആദ്യത്തെ സെക്ഷനിൽ കണ്ടത് നമ്മള് കർമ്മക്ഷേത്രത്തെ പറ്റിയാണ്, ശരീരത്തിനെ പറ്റി പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇനി അടുത്തത് പറഞ്ഞ് ജ്ഞാനത്തെ പറ്റിയാണ്. 5 ചോദ്യങ്ങൾ ചോദിച്ചല്ല, ഓരോന്നിനെ പറ്റി ചോദിച്ചപ്പോൾ ഓരോന്നും പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ സെക്ഷൻ പറഞ്ഞു കർമ്മക്ഷേത്രം എന്താണെന്ന് പറഞ്ഞു, കർമ്മക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി ജ്ഞാനം എന്നാണെന്ന് പറഞ്ഞു. എന്താണ് ജ്ഞാനം?
അറിവെന്ന് പറഞ്ഞു, നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞപ്പോ അറിവെന്ന് പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത്? ഞാനെന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? അറിവെന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞല്ല, എന്താണ് എന്തൊക്കെ പറഞ്ഞത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്ന് പറഞ്ഞല്ല. അതിൽ ഞാനെന്ന് പറഞ്ഞത്, ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ് അർത്ഥം? ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കുന്നത്. ആ, അതായത് തമ്മിലുള്ള അറിവ്. മനസ്സിലാക്കി. ശരീരം എന്താണ്, മനസ്സ്, ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കുന്നത് അല്ലെ? അതിനാണ് ഞാനെന്ന് പറയുന്നത് അല്ലെ? ജ്ഞേയം എന്ന് പറഞ്ഞാലോ? അറിയേണ്ട സത്യം, അറിയേണ്ട സത്യം, അതായത് ഭഗവാൻ അല്ലെ? അല്ലെ? അപ്പൊ ഈ ജ്ഞാനം എന്താണ്? അപ്പൊ നമ്മൾ പറഞ്ഞ ശരീരം എന്താണ്, മനസ്സെന്താണെന്ന് നമ്മൾ അറിയണം. അതിനാണ് അറിവ്, ആ അറിവിനാണ് ജ്ഞാനം എന്ന് പറഞ്ഞത്. അപ്പൊ ആ ജ്ഞാനം എന്താണ് ഒന്നും കൂടെ വിശദമാക്കി തരികയാണ് 8 തൊട്ട് 12 വരെ ഉള്ളത്. എന്താണ് ജ്ഞാനം? എന്താണ് ജ്ഞാനം, അല്ലെങ്കിൽ ആത്മാവും ശരീരവും തമ്മിൽ എന്താണ് വ്യത്യാസം, അതും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ജ്ഞാനമാണ്. ആ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവിടെ പറയാണ് ഇത്രയും കാര്യങ്ങൾ ചേരണം, എന്നാലേ ജ്ഞാനമാവുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ചേർന്നാലേ നമുക്ക് ആത്മാവ് എന്താണ്, ശരീരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൽ പറഞ്ഞാണ് വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങൾ, അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത എന്നിൽ സ്ഥിരവും നിഷ്കളങ്കമായുള്ള ഭക്തി, ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രധാനമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാത്തവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനി എന്ന് പറയുമ്പോൾ ഈ അവസ്ഥയിൽ, നമ്മൾ ജ്ഞാനയോഗമാണ് പഠിക്കുന്നത്. ജ്ഞാനി എന്ന് പറയുമ്പോൾ ഈ അവസ്ഥയിൽ എത്തിയ ഒരു വ്യക്തിയെ ജ്ഞാനി എന്ന് പറയാൻ പറ്റുള്ളൂ. ആ വ്യക്തിക്ക് വിനയം ഉണ്ടാവില്ല. ജ്ഞാനി എന്ന് പറയുമ്പോ ആ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞത് ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്ന് എനിക്ക് മനസ്സിലാവും. ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഇത്രയും ഗുണങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടായിരുന്നാലേ ആ വ്യക്തിയെ ജ്ഞാനി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ വരുമ്പോഴാണ് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. എന്താണ്? ആൾക്കൂട്ടത്തിൽ ഏകാന്തതയിൽ ജീവിക്കാനുള്ള ആഗ്രഹം, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയിൽ ഉണ്ടാവും. ആ വ്യക്തിയെ ജ്ഞാനി എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ക്ലിയർ ആയില്ലേ അത്? ഓക്കെ. അപ്പൊ ആ കാര്യങ്ങൾ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എന്താണ് വിനയം എന്ന് പറഞ്ഞു തരാണ്. ഞാൻ അതിനെപ്പറ്റി ഓരോന്നിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്. വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്നുള്ള ദുർമോഹം ഇല്ലാതിരിക്കൽ, അല്ലെ? അമാനിത്വം, അതായത് മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം. ഇതാരെങ്കിലും വായിക്കോ? അഹങ്കാരമില്ലായ്മ എന്ന് പറയാം അല്ലേ പ്രഭു? അഹങ്കാരമില്ലായ്മ. അഹങ്കാരമില്ലായ്മ എന്ന് പറയാം. അതായത് അഹങ്കാരം വേറൊരു ലെവലായി. എന്നാൽ വിനയം എന്ന് പറയുമ്പോൾ എന്താണ്? സാധാരണ രീതിയിൽ നമ്മളെല്ലാം ജനറൽ ആയിട്ട് എല്ലാവരും എന്താ ചിന്തിക്കുക? എല്ലാവരും എന്റെ അടുത്ത് വരണം എന്നാണ് പറയാം, അല്ലെ? നമ്മളെ ചിന്താഗതി, എല്ലാവരും ജനറൽ ആയിട്ടുള്ള ചിന്താഗതി എങ്ങനെയാണ്. പക്ഷെ നേരെ തിരിച്ചാണ്. കാരണം മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹം ഇല്ലാതിരിക്കാൻ. അതാണ് പറഞ്ഞത്. ശരിക്കും ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഭൗതിക ലോകം. ഇവിടെ ഉള്ളത് മിഥ്യാണെന്ന് പറയാൻ കാരണം അതാണ്. സത്യം അതാണ്. പക്ഷെ നമുക്കാണ് തിരിച്ചാണ്. അതാണ് പറഞ്ഞത്. ഇതൊക്കെ തിരിക്കണം. നമുക്ക് ഇതൊക്കെ തിരിച്ചാണ്. വിനയുണ്ടോ? ഇല്ല. ഗർവില്ലായ്മ അതേ ഉള്ളൂ. ഇതൊക്കെ തിരിച്ചാണ്. അതാണ് നേരെ തിരിക്കണം. എന്നാലേ നമ്മളെ ജീവിതത്തിന്റെ ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി, നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് പറയും. നേരെ തിരിയാണ് ചെയ്യുന്നത്. അപ്പോഴോ നമുക്ക് കാര്യം മനസ്സിലാവുള്ളൂ. നമ്മൾ കണ്ണട തിരിച്ചു പറയാന്ന് പറയില്ല, ആ അവസ്ഥയാണ്. ഇതൊന്ന് വായിക്കൂ ആരെങ്കിലും ഒന്ന്. വിനയം, വിനയം, അമാനിത്വം, മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹം ഇല്ലാതിരിക്കാൻ. ഒരാൾ വായിക്കും. ഒരാൾ ആരെ വായിച്ചു തുടങ്ങിയത് ആൾ വായിക്കും. ഗർവില്ലായ്മ, അധംഭിത്വം, അതായത് ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട
പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനോപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. സ്ലൈഡിലുള്ളത് വായിക്കും, സ്ലൈഡിലുള്ളത് അതിലെന്നെ വായിക്കുന്നു പ്രഭു. അതല്ലേ? ഓക്കെ. അഹിംസ ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരാണെന്ന് തന്നെ കരുതാം. ക്ഷമ തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ലാളിത്യം ആർജവം ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ ഒഴിച്ചുകൂടാനാവാത്തത്. ശുചിത്വം കുളി ബാഹ്യം ജപം ആഭ്യന്തരം. സ്ഥിരത ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം. ആത്മസംയമനം ആത്മവിനിഗ്രഹ ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കൽ. ഇന്ദ്രിയ നിയന്ത്രണം ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ഇന്ദ്രിയ അർത്ഥേഷു വൈരാഗ്യം ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങി പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അന്വേഷിക്കുന്നതിനുതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം. മിഥ്യാഹങ്കാരമില്ലായ്മ അനഹങ്കാര ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണെന്ന് അംഗീകരിക്കുക. ജനന മരണത്തിൽ വാർദ്ധക്യം രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. ജന്മമൃത്യു ജരാവ്യാധി സുഖദോഷാനു സുദർശനം ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തിനോട് വെറുപ്പ് തോന്നുക. വൈരാഗ്യം ആസക്തി കൃഷ്ണനു വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. മക്കൾ ഭാര്യ ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അനഭിഷംഗ പുത്ര ധാര ഗൃഹാദ്യേഷു കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലനം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭാന്വിത്വം നിത്യം ച സമചിത്താനിഷ്ഠ ദിഷു ഭൗതിക നേട്ടത്തിലോ ഓക്കെ പ്രഭു. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കമായ ഭക്തിയും നവവിധ ഭക്തിയിൽ ഏർപ്പെടുക. അപ്പൊ നമ്മള് ഇത്രയും ഗുണങ്ങള് ഇത്രയും കാര്യങ്ങള് നമ്മൾ ചെയ്യുമ്പോഴോ നമ്മളൊരു ജ്ഞാനിയുടെ അവസ്ഥയിലേക്ക് എത്തുള്ളൂ. ജ്ഞാനിയോഗമാണ് പഠിക്കുന്നത്. ജ്ഞാനി എന്ന് പറഞ്ഞത് ഈ കാര്യങ്ങൾ നമ്മൾ അറിയണം. അതാണ് പറഞ്ഞത് വിനയം. ആ അവസ്ഥ വിനയം എന്ന് പറഞ്ഞാൽ തന്നെ ബഹുമാനിക്കാതിരിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതില് പറഞ്ഞു തരാണ്. അതിൽ ശുചിത്വം കുളിക്കണം ജപിക്കണം ഇതൊക്കെ ജ്ഞാനത്തിന്റെ പാർട്ടാണ്. ഇതല്ലാതെ കാര്യമാണ്. പിന്നെ മക്കൾ ഭാര്യ ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അതാണ് ആ ലെവലിലേക്കൊക്കെ പതുക്കെ നമ്മൾ ഉയരും. നമുക്കിത് പെട്ടെന്ന് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ജന്മം കൊണ്ട് തീരണം എന്നല്ലേ കാര്യങ്ങളൊക്കെ. പക്ഷെ അത്രയും നമുക്ക് ആഗ്രഹം അത് നമ്മൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നമുക്ക് ഒരു വ്യക്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നേക്കാം. പിന്നെ നമ്മൾ മറ്റുള്ള വ്യക്തികളെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. ആ വ്യക്തിനെ പറ്റി മാത്രം ചിന്തിക്കുള്ളൂ. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറും അല്ലെ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇപ്പൊ നമുക്ക് ഒരു വ്യക്തിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു അല്ലെ? നമ്മൾ മകനാ ആരായാലും കൂട്ട് അല്ലെ? അവരെ വളരെയധികം ഇഷ്ടപ്പെടുമ്പോ അവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയും അല്ലെ? ഇതേപോലെ തന്നെ ഭഗവാന് വേണ്ടി ജീവിക്കുമ്പോൾ മറ്റുള്ളതൊക്കെ നമ്മൾ മറന്നു പോകുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയാണ്. അതൊരു ജ്ഞാനിയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു. ഈ ഇത്രയും അവസ്ഥയിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ആ വ്യക്തിനെ ജ്ഞാനി എന്ന് പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. എന്തുകൊണ്ട് ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം? അതിന് കാരണം എന്തായിരിക്കും? ധ്യാനത്തിലുള്ള അവസ്ഥ ധ്യാനത്തിലുള്ള അവസ്ഥ അല്ലേ? അതായത് നമ്മള് ഭൗതികമായിട്ട് ചെയ്തിട്ടുണ്ട്. ഭൗതികമായിട്ട് ഇടപെടൽ ആഗ്രഹിക്കുന്നില്ല. ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് നമുക്ക് ഒരു ഏകാന്തത എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കിരിക്കാന്ന് മാത്രമല്ല, നമുക്ക് എന്താണ് നമ്മുടെ ലക്ഷ്യം നേടാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോവാം. അത്രയുള്ള അതിന്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളെ പോലെ തന്നെയുള്ള ഭക്തന്മാരുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നിൽക്കുക. ഭൗതികമായിട്ടുള്ള ഇടപെടൽ അവിടാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഭൗതികമായിട്ട് നമ്മള്
കൂടുതൽ കാര്യം നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാം അല്ലെ, സത്സംഗങ്ങൾ വേണം എന്ന് പറഞ്ഞതാണ്. എത്രയും നമ്മൾ സത്സംഗങ്ങളിലേക്ക് പോകണോ അത്രയും നമ്മൾ പരിശുദ്ധീകരിക്കും. നമ്മൾ എപ്പോഴോ ഭൗതികതയിലേക്ക് പോകുന്നോ അത്രയും നമുക്ക് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താണ്, ആ ജ്ഞാനിക്കറിയാം ഈ പ്രശ്നങ്ങൾ ഇവിടെയാണുള്ളത്, അപ്പൊ അതിൽ നിന്ന് മാറാൻ വേണ്ടി ശ്രമിക്കും. പിന്നെ ആൾക്കൂടെ അടുത്ത് നിന്ന് വേറിട്ട് നിൽക്കൽ, പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രധാനം അറിയൽ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രധാനം. അപ്പൊ നല്ലൊരു കാര്യം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി, നന്നായിട്ട് പാൽപ്പായസം കുടിച്ച വ്യക്തിക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊണ്ടു കൊടുത്ത ആള് കുടിക്കില്ല, പ്രശ്നമില്ല. അതേപോലെ ആയിരിക്കും ആ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രധാനം അറിഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ അല്ലെങ്കിൽ അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്ക് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ മറ്റുള്ളതൊക്കെ ഇഷ്ടപ്പെടാണ്ടിരിക്കും. നമ്മൾ സിമ്പിളായിട്ട് പറയും, ഭക്തിയിലേക്ക് വരുമ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. ഭക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ നമ്മള് ഭൗതികതയുള്ള ഇമ്പോർട്ടൻസ് അതിന്റെ കാര്യം ശ്രദ്ധിക്കണ്ട, അത് തന്നെത്താനും മാറിപ്പോകും. ഭൗതികത സ്റ്റോപ്പ് ചെയ്തിട്ട് ആത്മീയതയിലേക്ക് കടക്കാനല്ല പറയുന്നത്, ആത്മീയതയിൽ തന്നെ നിൽക്കുമ്പോൾ ഭൗതികത തന്നെത്താനെ കുറയും. അതാണ് അതിൽ പറയുന്നത്. പിന്നെയാണ് തത്വചിന്തയിലൂടെ നിരുപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കാൻ, ഉപയോഗശൂന്യമായ ഗവേഷണം, തത്വശാസ്ത്ര വിഷയങ്ങൾ നിരസിക്കുക. അപ്പൊ അറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇത്രയും കാര്യങ്ങൾ വരണം ഒരു ജ്ഞാനി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ. അതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഈ ഗുണങ്ങൾ വളർത്തെടുക്കലാണ് ഭഗവത്ഗീതയിൽ 13:8 തൊട്ട് പരാമർശിച്ചിരിക്കുന്നത്. അറിവ് നേടുന്നതിന്റെ യഥാർത്ഥ രീതി. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്ത്? അജ്ഞതയാണ്. ഇതാണ് രീതി. ഇതേപോലെ നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാലേ നമ്മൾ എന്താണ് ഒരു ജ്ഞാനിയായി തീരുള്ളൂ. അതാണ് അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ. ഈ മാർഗങ്ങൾ മുഴുവൻ അവലംബിക്കണം നമ്മൾ, എന്നാലേ പരിപൂർണമായിട്ടുള്ള ഒരു ജ്ഞാനിയായി തീരാൻ കഴിയുള്ളൂ എന്നാ പറയുന്നത്. അടുത്തത് അടുത്ത ശ്ലോകം. ജ്ഞേയം യത്തത് പ്രവിശാമി യജ്ഞോതമൃതസ്നുതേ അനാദിമത്പരം ബ്രഹ്മ നാസത്താനസ്തു അസ്താനുദച്ഛതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്നുവോ ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാര്യങ്ങൾക്ക് അതീതമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? ഇത്തരം പറഞ്ഞ ശ്ലോകം ഏതിനെ പറ്റിയാണ് പറഞ്ഞത്? ജ്ഞാനത്തെ പറഞ്ഞു. ഇപ്പൊ പറയാൻ പോണത് ന്യായത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ ന്യായത്തെ പറയുമ്പോ തന്നെ പറയുന്നുണ്ട്, എന്താണ് പറഞ്ഞത്? ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്നുവോ. അപ്പൊ ഏത് അറിവാണ് നമുക്ക് സനാതനത്തിന്റെ എപ്പോഴും നിലനിൽക്കുന്നതിന്റെ ആനന്ദം അല്ലെ ആസ്വദിക്കാൻ ഉതകുന്നുവോ ന്യായമായ അതിനെ ഞാൻ പറഞ്ഞു വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിന്റെ കാര്യകാരണങ്ങൾക്ക് ഭൗതികത്തിന്റെ അപ്പുറത്താണ് എല്ലാതും. ഏത്? ഈ ജ്ഞേയം എന്ന് പറഞ്ഞു തരണം. അപ്പൊ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്താണ് ഭഗവാൻ എന്ന് ക്ലിയർ കട്ട് ഇതിൽ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ദ്വൈതം അദ്വൈത സിദ്ധാന്തം ഇതിലൂടെ ക്ലിയർ ആവണം. അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവ്വവ്യാപിയുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. പരമാത്മാവിന് അതീന്ദ്രിയമായ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. അപ്പൊ വീണ്ടും പറഞ്ഞു തരാണ് എന്താണ് ഭഗവാനെ പറ്റിയിട്ടുള്ള ഇതിൽ പറഞ്ഞു തരാണ്. കാരണം എന്താണ്? ഭഗവാനാണ് എല്ലായിടത്തും നിലനിൽക്കണം അല്ലെ, സർവ്വവ്യാപിയാണ്. അപ്പൊ സർവ്വവ്യാപിയാണെങ്കിൽ തന്നെയും ഭഗവാൻ ഏതാണ്? സ്വന്തം ധാമത്തില് ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഭഗവാൻ അതാണ് അഭേദ തത്വം എന്ന് പറയുന്നത്. ഭഗവാൻ ഇവിടെയുണ്ട്, അവിടെയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ രണ്ടും രണ്ട് തന്നെയാണ്. എന്നാൽ രണ്ടും രണ്ടാണ് അല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ആ ഒരവസ്ഥ. പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളും പരിപാലിക്കുന്നു. ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം, ശരീരം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, ആത്മാവിന്റെ പരമാത്മാവിനെ മനസ്സിലാക്കാൻ കഴിയൂ. അപ്പൊ ഭക്തന്റെ അവസ്ഥ പറയാണ്. ഒരു ഭക്തൻ, അപ്പൊ ഒരു ജ്ഞാനി ഭക്തനിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ
ആ അവസ്ഥയിൽ എത്തുമ്പോൾ എന്താണ് ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇത്രേ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ, ഇപ്പൊ പറഞ്ഞ പോയിന്റ്സിൽ മുഴുവനും ചെയ്തു കഴിഞ്ഞാലോ ആ വ്യക്തി അടുത്ത സെക്ഷനായ ജ്ഞേയം അല്ലെങ്കിൽ പരമാത്മാവിലേക്ക് കടക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ അതില് പറയുന്നത് ക്ഷേത്രജ്ഞനായ ഈ രണ്ടുപേരുടെയും അറിയുന്നവർ. അപ്പൊ നമ്മള് ന്യായം എന്ന് പറയുമ്പോൾ രണ്ട് ക്ഷേത്രജ്ഞന്മാര് വരും അല്ലെ. ഭഗവാൻ നമ്മൾ ജീവാത്മാവ് പരമാത്മാവിനെ പറ്റി അറിയാം. അപ്പൊ നമ്മളെ ആത്മാവിനെയും പരമാത്മാവിനെ പറ്റി ശരിക്കും മനസ്സിലാക്കുമ്പോൾ അവന് ജീവിതത്തിന്റെ അമൃത് നുകരാം എന്നാ പറയുന്നത്. ജീവാത്മാവിനെ കുറിച്ച് അറിയുമ്പോൾ ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തെയല്ല വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാകും. പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. അപ്പൊ വിജ്ഞാന ബ്രഹ്മം പരബ്രഹ്മം എന്ന് പറയാണ്. അപ്പൊ ആദ്യത്തെ ലെവല് ജീവാത്മാവിനെ പറ്റി അറിയുമ്പോൾ നമ്മളെ പറ്റി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആനന്ദം ലഭിക്കാൻ തുടങ്ങും. അതിനെയാണ് വിജ്ഞാന ബ്രഹ്മം എന്ന് പറയുന്നത്. പിന്നെ പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. ഭഗവാൻ എന്താണ്? സച്ചിദാനന്ദ വിഗ്രഹ അല്ലെ, ആനന്ദം, പരമമായ ആനന്ദം. അതാണ് ജ്ഞേയം എന്ന് പറഞ്ഞു തരും. മറ്റേത് അതിനേലും താഴത്തെ ലെവല്, അതാണ് വിജ്ഞാന ബ്രഹ്മം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇതിൽ വല്ല സംശയം ഉണ്ടോ? വിജ്ഞാന അതൊന്നോട് പറഞ്ഞു പ്രഭുജി. അതായത് ജീവാത്മാവിനെ കുറിക്കുമ്പോൾ ബ്രഹ്മബന്ധം ആനന്ദ ബ്രഹ്മത്തെയല്ല വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ജീവാത്മാവ് നമ്മൾ പറഞ്ഞില്ല, ജീവാത്മാവിനെ അറിയാം, നമ്മളെ തന്നെ സാക്ഷാത്കരിക്കും. നമ്മൾ എന്താണ് നമ്മൾ ഫസ്റ്റ് ലെവലുള്ള സാക്ഷാത്കാരം എന്ന് പറയാം. അവിടെ എത്തുമ്പോൾ നമ്മൾ ആ പറയുന്ന പേരാണ് വിജ്ഞാന ബ്രഹ്മം. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ മനസ്സിലാക്കാം, ഭഗവാനില് സമർപ്പിതം, ഭഗവാൻ എന്താണെന്ന് മനസ്സിലാകുമ്പോൾ അപ്പൊ കിട്ടുന്ന ആനന്ദമാണ് എന്താണ്? പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. അപ്പൊ അതിനേലും താഴത്തെ ലെവൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരം, പരബ്രഹ്മ സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. ഭഗവാൻ സാക്ഷാത്കാരമാണ് ആനന്ദം, പരമമായ ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ അതിനേലും മുന്നുള്ള സാക്ഷാത്കാരം ആ ലെവലിൽ എത്തുമ്പോൾ അതിന്റെ ഫസ്റ്റ് ലെവൽ പറയുമ്പോൾ ഫസ്റ്റ് ലെവല് അതായത് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ മുന്നേ തന്നെ നമുക്ക് എന്താണ് നമ്മളെ പറ്റി നമുക്ക് മനസ്സിലാവാൻ തുടങ്ങും. ആ ലെവലിൽ എത്തുമ്പോൾ നമ്മൾ എന്താണ്? അതിനെയാണ് വിജ്ഞാന ബ്രഹ്മം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ അത് ഇനി ശ്ലോകങ്ങളിൽ കൂടി പറഞ്ഞത് അറിയേണ്ടത് ജ്ഞേയം പരമാത്മാവ്. നമ്മൾ അറിയേണ്ടത് എന്താണ് ശരിക്കും ചോദിച്ചു കഴിഞ്ഞാല് എന്താണ്? ഭഗവാനെയും നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആയ ജീവാത്മാവിനെയാണ് നമ്മൾ അറിയേണ്ടത്. നമ്മളെ ജീവാത്മാവ് എന്താണെന്നും പരമാത്മാവ് എന്താണെന്ന് അറിയും. അറിവ് എന്ന് ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ ശരീരവും നമ്മുടെ ജീവാത്മാവും തമ്മിലുള്ള എന്താണ് വ്യത്യാസം, ഇവ തമ്മിൽ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുമ്പോൾ അതിനാണ് പറഞ്ഞത് ജ്ഞാനം എന്ന് പറയുന്നത്. ന്യായം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ജീവാത്മാവ് എന്താണ്? അടുത്ത സെക്ഷനിലേക്ക് കടന്നു നമ്മൾ 1ാം ക്ലാസ് 2ാം ക്ലാസ് കടക്കണ പോലെ അടുത്ത ലെവലിലേക്ക് കടക്കുമ്പോ പരമാത്മാവ് എന്താണ്, ജീവാത്മാവ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ആ തലത്തിലെത്തുമ്പോഴാണ് അതിന് ന്യായം, അതാണ് നമ്മൾ അറിയേണ്ടത് എന്നാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? അതിപ്പോ നമ്മൾ പറഞ്ഞ പോയിന്റ് ചെയ്യുന്നത് ഇത് പറഞ്ഞ പോയിന്റ്സ് ആണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. ആരാണ് വിജ്ഞാനം? ഓക്കെ, ഇത് പറഞ്ഞ പോയിന്റ്സ് ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് സ്ലൈഡിൽ എന്നുള്ളത്. ഓക്കെ, അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം പറയുന്നത് സർവദാ പാണിപദം സർവസ്വശിശിരോമുഖം സർവദ ശ്രുതിമല്ലോക സർവമാവൃതതിഷ്ഠതി. അതിൽ പറയുന്നത് കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെയാണ് വരുന്ന സംശയങ്ങൾ വരുന്ന പോയിന്റ്സ് ഒന്നും കൂടെ ക്ലിയർ ചെയ്ത് തരാണ്.
കാരണം നമ്മൾ ന്യായത്തിലേക്ക് കടന്നു അല്ലെ, ഭഗവാനിലേക്ക് കടക്കാണ്. അപ്പൊ ഭഗവാൻ എന്താണ് ഒന്നും കൂടെ പറഞ്ഞു തരാണ്. ആ ഭഗവാൻ എന്ന് പറയുമ്പോ നമ്മുടെ ഹൃദയത്തിൽ മാത്രമല്ല, എന്താണ് സർവ്വത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു, ഈ ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ ഉദാഹരണം പറയാണ്. അപ്പൊ ഭഗവാൻ അതിനുദാഹരണം പറയാണ്, എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെ പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമൻ സർവ്വവ്യാപ്തിയായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും, ഭഗവാന്റെ ശക്തി എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഭഗവാൻ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. സൂര്യപ്രകാശം തരുന്നത് പോലെയാണ് ഭഗവാന്റെ ശക്തി എല്ലായിടത്തും നിലനിൽക്കുന്നത്. അപ്പൊ അതിന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചെറിയൊരു കുറ്റം ചെയ്തെന്ന് വയ്ക്കാം. അപ്പൊ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് പോലീസ് പിടിക്കും, ജയിലിലിടും, അല്ലെങ്കിൽ അതിനാണ് നിയമം. അത് നിയമത്തിനനുസരിച്ച് ആ നിയമം എവിടെ നിന്നാണ് വരുന്നത്? നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ആ റൂൾസുകൾ ഉണ്ട് അല്ലെ. അപ്പൊ ആ റൂൾസുകളാണ് എല്ലാത്തിനും ബാധിക്കുന്നത്. എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ ശക്തി എല്ലാത്തിനും ബാധിച്ചിട്ടുണ്ട് എന്ന് പറയണം. അതാണ് സൂര്യനും സൂര്യരശ്മിയായിട്ട് അതിനെ കമ്പയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പൊ എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്, അപ്പൊ അങ്ങനെ ഭഗവാന്റെ രൂപമില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. ഭഗവാൻ ഉണ്ട്, ഭഗവാൻ ഉള്ളത് കാരണം കൊണ്ടാണ് ഭഗവാന്റെ ശക്തി. ഭരണഘടന ഉള്ളത് കൊണ്ടാണ് ഭരണഘടനയുടെ നിയമങ്ങൾ നമ്മുടെ പാലിക്കുന്നത്. അപ്പൊ ഒരു ബുക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഭഗവാൻ ഉണ്ട്. സൂര്യൻ ഉള്ള കാരണം കൊണ്ടാണ് സൂര്യരശ്മി കിട്ടുന്നത്. സൂര്യരശ്മി ഉള്ള കാരണം കൊണ്ട് ഇപ്പൊ സൂര്യൻ ഇല്ലാതെ സൂര്യരശ്മിക്ക് നിലനിൽപ്പില്ല. ഭഗവാൻ ഇല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി ഇല്ല എന്നാണ് പറഞ്ഞു തരുന്നത്. ഭഗവാൻ ഈ ജീവനിൽ നിന്ന് വ്യത്യസ്തനാണ്. ഭഗവാൻ തന്റെ കൈ സീമാതീതമായി നീട്ടാം. വ്യക്തിഗത ജീവാത്മാവിന് ആ കഴിവില്ല താനും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, തനിക്ക് ആരെങ്കിലും ഒരു പൂവോ ഫലമോ കുറച്ച് വെള്ളമോ തന്നാൽ താൻ അത് സ്വീകരിക്കുന്നു. ഭഗവാൻ അത് വിദൂരസ്ഥനാണ്, ഇതെങ്ങനെ സാധ്യമാകും? അപ്പൊ ആ ഭഗവാന്റെ ശക്തിനെ പറ്റി ഒന്നും കൂടെ വിശദമാക്കി തരികയാണ്. ഭഗവാന് നമ്മള് പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചെന്ന് പറയണില്ലേ. അപ്പൊ ഭഗവാന് അത് കൊടുത്തു കഴിഞ്ഞാൽ, ഭഗവാൻ നമ്മൾ പറഞ്ഞു വളരെ ദൂരസ്ഥൻ, ഇപ്പൊ സൂര്യൻ നിൽക്കണ പോലെ വളരെ ദൂരസ്ഥനാണ്. അപ്പൊ ഭഗവാൻ ഇതെങ്ങനെ സ്വീകരിക്കും? ഭഗവാൻ അത് സ്വീകരിക്കാൻ കഴിയും. നമ്മളെ യുക്തിക്ക് അനുസരിച്ചല്ല ഭഗവാന്റെ കാര്യം. ഭഗവാൻ അതിന് പറഞ്ഞ ഭഗവാന്റെ കൈ സീമാതീതമായി നീട്ടാൻ കഴിയും. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, ഭഗവാൻ എല്ലായിടത്തും അത് എത്താൻ കഴിയും. തന്റെ ദിവ്യഗ്രഹത്തിൽ സദാ വിഹരിച്ചു കൊണ്ടിരിക്കെ തന്നെ സർവ്വവ്യാപിയുമാണ് അദ്ദേഹത്തിന്റെ ഭഗവാന്റെ ലോകത്തില് അതാ ഗ്രഹത്തില് ഭഗവാൻ ഉണ്ട്. അവിടെ നിന്ന് എന്താണ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കണം. സൂര്യനെ പോലെ തന്നെ ഉദാഹരണം പറഞ്ഞു തരാണ്. അത് ഇതൊക്കെ പറയുന്നത് എന്താണ്? ദ്വൈത സിദ്ധാന്തം. ഭഗവാൻ വേറെ, നമ്മൾ വേറെ. ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്, എല്ലാ ശക്തികളും ഇവിടെ ഉണ്ട്, പക്ഷെ ഭഗവാൻ വേറെ തന്നെയാണ്. അത് ഉറപ്പിക്കുകയാണ് ഇതിലൊക്കെ പറഞ്ഞിട്ട്. അതാണ് നമ്മൾ അറിയേണ്ടത്. അതാണ് ന്യായം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. സർവേന്ദ്രിയ ഗുണഭാസം സർവേന്ദ്രിയ വിവർച്ചിതം ആസക്തം സർവേഭ്യ ചൈവ നിർഗുണം ഗുണഭോക്തം. സർവേന്ദ്രിയങ്ങൾ ഉത്സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാൽ അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളും നിലനിർത്തിപ്പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾക്കൂടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ആ ന്യായം അറിയേണ്ടതിനെ പറ്റി, ആ ജ്ഞാനം എന്ന് പറയുമ്പോ ആ ന്യായം അല്ലെങ്കിൽ ഭഗവാനെ പറ്റി ഒന്നും കൂടെ വിശദമാക്കി പറഞ്ഞു തരാണ്. ഒന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒന്ന് പറഞ്ഞേ ഹരികൃഷ്ണ. അപ്പൊ പിന്നെ ഭഗവാൻ എങ്ങനെ കാണുന്നത്? അതീന്ദ്രിയങ്ങളാണ് അല്ലെ. ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ ശരീരവും ഒന്ന് തന്നെയാണ്. അതാണ് പ്രത്യേകത. അപ്പൊ അതിന് പറഞ്ഞത്. പിന്നെ സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ഭഗവാൻ അനാസക്തനാണ്, ഒന്നിനോട് ആസക്തി ഇല്ല. അതാണ് പ്രത്യേകം. ഭഗവാന് ഒരാളോടും, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധു അല്ലെ, ഒരു സന്യാസിക്ക് വേണ്ട വെള്ളവും വെളിച്ചവും എല്ലാതും ഭഗവാൻ കൊടുക്കുന്നുണ്ട് അല്ലെ. വെളിച്ചം, ഞാൻ സാധുവാണ്, അന്ന് കുറച്ച് വെളിച്ചം കൊടുത്താൽ മതി എന്ന് ചിന്തിക്കണില്ല ഭഗവാൻ. ഒരു കള്ളനാണ്, അന്ന് അവന് ഭയങ്കര പ്രശ്നക്കാരാണ്, അന്ന് കുറച്ച് വെളിച്ചം കുറവ് കൊടുത്താൽ മതി, അവന് കുറച്ച് ഇരുട്ടിരിക്കട്ടെ എന്ന് ഭഗവാൻ ചെയ്യില്ല. ഒരാളോട് ഒരു ഇതുമില്ല. ത്രിഗുണങ്ങൾക്ക് അതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളുടെ യജമാനനും അദ്ദേഹം. ഈ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞതാണ് ഭൗതികല്ലോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്താണ്? അതിന്റെ അതീതനാണ്. അതായത് ത്രിഗുണങ്ങൾ ഭഗവാനെ ബാധിക്കില്ല. അപ്പൊ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുക?
ഭൗതിക പ്രകൃതിയായിട്ട് ഭഗവാന് ബന്ധമില്ല. അതാണ് ഭഗവാന്റെ അതും ആത്മീയമാണെന്ന് പറഞ്ഞതിന്റെ കാരണം. ഇത് ഭൗതിക പ്രകൃതിയിൽ ആയിട്ടൊരു, പക്ഷെ എന്താണ് ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചതും അതിനെ കൺട്രോൾ ചെയ്യണമെന്ന് യജമാനനും ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു തരാണ്. പിന്നെ വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കൾക്കും ആത്മീയ ഇന്ദ്രിയങ്ങളുണ്ട്. അടുത്ത പോയിന്റ്. അതെന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? കൃഷ്ണ, വ്യക്തിഗത ആത്മാക്കൾക്കും ആത്മീയ ഇന്ദ്രിയങ്ങളുണ്ട്. ബദ്ധ ജീവിതത്തിൽ ഭൗതിക ഘടകങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് അവ. അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ഭൗതിക പദാർത്ഥങ്ങളുടെ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രം. അപ്രകാരം മൂടിപ്പെട്ടതല്ല പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ. ഇതെന്താ മനസ്സിലാവുന്നത്? നമുക്ക് എന്താ മനസ്സിലായത്? ആരെങ്കിലും പറയാൻ പറ്റത്? വ്യക്തിഗത ആത്മാക്കൾക്കും ആത്മീയ ഇന്ദ്രിയങ്ങളുണ്ട് എന്ന് പറയുമ്പോ നമുക്ക് ആത്മീയ ഇന്ദ്രിയങ്ങൾ ഉണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം വരുന്നത്? ആത്മീയന്ദ്രിയങ്ങളുണ്ട്. ആത്മീയന്ദ്രിയങ്ങളുണ്ട്, പക്ഷെ അത് മായാല് മൂടപ്പെട്ടതാണ്. അല്ലെ? അതായത് നമുക്ക് ആത്മീയമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുണ്ട്, പക്ഷെ എന്താണ്? അത് ഭൗതികമായ ഘടകങ്ങളാൽ ആവരണപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. അതാണ് കുഴപ്പം. അത് എപ്പോഴാ വർക്കാവുള്ളൂ? ഈ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറുമ്പോഴോ നമുക്ക് ആത്മീയമായ ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അതിൽ പറയുന്നത്. അപ്പോ അതാണ് നമ്മുടെ ഇന്ദ്രിയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയം. പക്ഷെ എന്താണ്? ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എന്നൊരു ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ ആവശ്യമാണ്. അതിന് പെട്ടെന്ന് മനസ്സിലാവാന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് പല പിക്ചറുകൾ 3D പിക്ചറുകൾ പോകുമ്പോൾ നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ അവിടെ 3D കണ്ണട ഉണ്ടാവും. അതെടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ 3D സിനിമ കാണാം. അത് കഴിഞ്ഞ് സിനിമ കണ്ട് കഴിഞ്ഞ് വരുമ്പോൾ എന്താണ്? ആ കണ്ണട അവിടെ ഊരി വെച്ചിട്ട് നമ്മൾ പോരും. കാരണം അതിന്റെ ആവശ്യം അവിടെ ഉള്ളൂ. എന്നത് പറഞ്ഞാൽ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ ഭൗതിക ഇന്ദ്രിയങ്ങൾ ആവശ്യമുണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അത് എന്ന് നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന സിനിമ കണ്ടുകൊണ്ട് പകുതി നമുക്ക് ഇറങ്ങിപ്പോരുന്ന പോലെ നമുക്ക് ഇറങ്ങിപ്പോവാം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള്, നമ്മുടെ ആത്മീയ ഇന്ദ്രിയങ്ങള് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് പറഞ്ഞത്. പക്ഷെ അതേപോലെയല്ല ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ ഇവിടെ വന്നാലും ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ വെച്ച് ഭഗവാന് കാണാൻ കഴിയും. നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് കാണണമെങ്കിൽ എന്താണ്? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയം എടുത്തിട്ട് നമ്മൾ വെക്കണം. അതാണ് പറഞ്ഞത്. വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കൾക്ക് ആത്മീയ ഇന്ദ്രിയങ്ങളുണ്ട്. ബദ്ധമായ ജീവിതത്തിൽ ഭൗതിക ഘടകങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് അവ. അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനം ഭൗതിക പദാർത്ഥങ്ങളെ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രം. അപ്രകാരം മൂടപ്പെട്ടതല്ല പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ. ക്ലിയർ ആയില്ലേ? എങ്കിലും ഭക്തിപൂർവ്വം പിന്നെന്താണ്? അദ്ദേഹത്തിന് കണ്ണുകളുണ്ട്. അവ ഭൗതികങ്ങളല്ല. ഭഗവാനും കണ്ണുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. ഭഗവാന് അവ്യക്തിഗതനല്ല. ഭഗവാന് രൂപമുണ്ട്. കാലുകളും കൈകളും അദ്ദേഹത്തിനുണ്ട്. അത് നമ്മളെ പോലെയല്ല എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. പിന്നെ അവിടുത്തെ ശിരസ്സും മുഖവും കൈകാലുകളും മനുഷ്യർക്ക് ദൃശ്യമാണെങ്കിലും അദ്ദേഹത്തിന് അവയുമുണ്ട്. ദൃശ്യമാണെങ്കിലെങ്കിലും ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഷോർട്ടായിട്ട് പറയുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, ആ ഇന്ദ്രിയങ്ങള് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. നമുക്കും അതുപോലെ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഭഗവാനും ചെയ്യാൻ കഴിയും. പക്ഷെ ഭൗതിക ലോകത്തിൽ നമ്മ വന്ന കാരണം കൊണ്ട് നമുക്ക് ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഇല്ലാണ്ട് ഭൗതിക ലോകത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ്. എന്ന് നമുക്കത് മനസ്സിലാവണ്, അന്ന് നമുക്ക് ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ ആവശ്യമില്ല. ഹരേ കൃഷ്ണ. ക്ലിയർ ആയത്? അപ്പൊ നമ്മൾ ഇത്രയും ഇന്ന് പറഞ്ഞത് ഏതൊക്കെയാണ് പോയിന്റ്സുകളാണ് നമ്മൾ പറഞ്ഞത്? എത്രാമത്തെ ശ്ലോകം തൊട്ട്? 4ാമത്തെ ശ്ലോകം തൊട്ടല്ലേ എടുത്ത് നമ്മള്? നാലാമത്തേല് പറയുന്നത് കർമ്മക്ഷേത്രം അല്ലെ? നമ്മുടെ ശരീരത്തെ പറ്റിയാണ് പറഞ്ഞത് അല്ലെ? ശരീരത്തിന്റെ കാര്യങ്ങള് പറയുന്നുണ്ടായിരുന്നു. 24 മൂലകങ്ങൾ ചേർന്നതാണ്. 24 മൂലകങ്ങൾ ചേർന്നതാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ 5 ഘട്ടങ്ങൾ. സൂക്ഷ്മ ശരീരം അല്ലേ? സൂക്ഷ്മ ശരീരം
ശരീരം എന്ന് പറയുമ്പോ തന്നെ മെയിൻ ആയിട്ട് നമ്മൾ തിരിക്കുമ്പോൾ സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരം എന്ന് പറയാ. അപ്പൊ അതിനെ തന്നെ സൂക്ഷ്മ ശരീരത്തെയും സ്ഥൂല ശരീരത്തിനെയും 24 മൂലകങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ഭൂമി, ജലം, അഗ്നി, വായു, അതുപോലെ നാക്ക്, ത്വക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതാണ് വരുന്നത്. അങ്ങനെ 25ാമത്തെ മൂലകമാണ് 24ാമത്തെ മൂലകം നല്ല 25ാമത്തെ ഒരു ഇതാണ് എന്താണ് നമ്മുടെ ജീവാത്മാവ്, പിന്നെ പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ അടുത്ത പറഞ്ഞത് എന്താണ്? ജ്ഞാനത്തെ പറ്റിയാണല്ലോ പറഞ്ഞത്. ഇപ്പൊ ഇത് നമ്മൾ പറഞ്ഞത് ക്ഷേത്രത്തെ പറ്റി പറഞ്ഞു. ക്ഷേത്രം എന്താണെന്ന് പറഞ്ഞു. ഇനി ജ്ഞാനത്തെ പറ്റി പറയാണ്. ജ്ഞാനത്തെ പറ്റി പറഞ്ഞത് എന്താണ്? കുറെ ഗുണങ്ങൾ പറഞ്ഞു അല്ലെ? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാം. ആ അറിവാണ് ജ്ഞാനം. ഈ അറിവ്, അപ്പൊ ഇതാണ് സത്യം എന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥ, അതാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. അതില്ലാത്തതൊക്കെ അജ്ഞാനം എന്ന് പറഞ്ഞു. പിന്നെ ന്യായത്തെ പറ്റി പറഞ്ഞു. ന്യായം എന്ന് പറയുമ്പോൾ എന്താണ്? അറിയേണ്ടത് എന്ത്? അതെന്താണ്? ഭഗവാനെ പറ്റിയാണ്. അപ്പൊ ഭഗവാനെ പറ്റി എന്ന് പറയുമ്പോ എന്താ പറയുന്നത്? സനാതനമായതിനെ ആസ്വദിക്കുക അല്ലേ? ആസ്വാദനമാണ് ഭഗവാനെ പറ്റി പറയുന്നത്. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നുവോ ആ ന്യായം, അതിനാണ് ന്യായം എന്ന് പറയുന്നത്. അപ്പൊ ആസ്വാദനാണ് അവിടെ വരുന്നത്. അത് അമൃതാണ്. ആ അമൃതിനെയാണ് നമ്മൾ ന്യായം എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞത് ഭഗവാന്റെ, അപ്പൊ ന്യായത്തെ പറ്റി, ഭഗവാനെ പറ്റി ഒന്നും കൂടെ വിശദമാക്കി തരാണ്. ഒന്നാമത്തേത് പറഞ്ഞത് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, ഓരോരുത്തല്ല. അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല, ഭഗവാന് രൂപമുണ്ട്. ഭഗവാൻ ഭൗതിക ലോകത്ത് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് എന്താ? ഇന്ദ്രിയങ്ങൾ ഇല്ല എന്നല്ല, ഭഗവാന് ഇന്ദ്രിയങ്ങൾ ഉണ്ട്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളാണ്. പക്ഷെ അതേപോലെ തന്നെ നമുക്കും ഇന്ദ്രിയങ്ങൾ ഉണ്ട്, ആത്മീയ ഇന്ദ്രിയങ്ങൾ ഉണ്ട്. നമുക്ക് എന്തുകൊണ്ട് ആത്മീയ ഇന്ദ്രിയങ്ങൾ വരാൻ കാരണം? ആത്മീയ ഇന്ദ്രിയങ്ങൾ കിട്ടാൻ കാരണം എന്താണ്? നമുക്ക് ഭഗവാന്റെ അംശമായതുകൊണ്ട് അല്ലെ? ഭഗവാന്റെ ഒരു അംശമായതുകൊണ്ട് നമുക്ക് എന്താണ്? നമുക്ക് ആത്മീയേന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നത് കാരണം കൊണ്ട് അതെന്താണ്? അത് മൂടപ്പെട്ടിരിക്കുകയാണെന്ന് പറയാണ്. ഹരേഷ്ണ, ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? മനസ്സിലാവുന്നുണ്ടോ ഹരേഷ്ണ? മനസ്സിലാവുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേഷ്ണ വിജ്ഞാന ബ്രഹ്മം ഒന്നുകൂടി പറയൂ. വിജ്ഞാന ബ്രഹ്മം എന്താ പറഞ്ഞത്? വിജ്ഞാന ബ്രഹ്മം പറഞ്ഞത് ജീവാത്മാവിനെ കുറിപ്പിക്കുമ്പോൾ ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തെയല്ല, വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജീവാത്മാവിനെ പറ്റി പറയുമ്പോ നമ്മള് ജീവാത്മാവിലെ ആനന്ദം, നമ്മളെ തന്നെ അറിയുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടും. ഫസ്റ്റ് ലെവല്, ആ ഫസ്റ്റ് ലെവലിനെ പറയാ വിജ്ഞാന ബ്രഹ്മം എന്ന് പറയാം. അത് കഴിഞ്ഞ് അടുത്തതാണ് ശരിക്കും ആനന്ദം. പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. ഹരേഷ്ണ, വേറെന്തെങ്കിലും? നമുക്ക് അതിന് സ്വരൂപം തിരിച്ചു കിട്ടാന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ് അല്ലെ? കാരണം നമുക്ക് ആത്മീയേന്ദ്രിയങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും നമ്മളെ സ്വരൂപാവസ്ഥയിലേക്ക് കടക്കുമ്പോ. നമ്മുടെ സ്വരൂപം എന്താണ് ശരിക്കും? നിത്യദാസൻ. നിത്യദാസൻ. നമ്മുടെ സ്വരൂപം എന്ന് പറയുമ്പോൾ രൂപം ഉണ്ടല്ല അല്ലേ? ആ രൂപം എന്തായിരിക്കും? ജീവാത്മാവിന്റെ രൂപം. ജീവാത്മാവിന്റെ രൂപം. ഭൗതിക ശരീരം. അത് ഭൗതിക ശരീരം ഉണ്ട്. പക്ഷെ നമുക്കൊരു സ്വരൂപം ഉണ്ടല്ല, ആ സ്വരൂപത്തിന്റെ രൂപം എന്തായിരിക്കും? ആത്മീയ സ്വരൂപം. സ്വരൂപം, രൂപം എന്നുള്ള വേട് വന്നില്ല. അപ്പൊ രൂപമുണ്ടല്ലോ അവിടെ ഇല്ലേ? രൂപമില്ലേ? അപ്പൊ രൂപം എന്തായിരിക്കും? വിഷ്ണു സ്വരൂപം. ആരാ പറഞ്ഞത്? മാതാജി. അല്ല, ആശാ മാതാജി. ആശാ മാതാജി പറഞ്ഞു. ഹരേഷ്ണ, മാതാജി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരൂ. ഹരേഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുറെ അതായത് ഒഴുക്കുണ്ട് കൃഷ്ണൻ. അതന്നെ വിഷ്ണു രൂപമാണ് അല്ലേ? അതെ. അപ്പൊ വിഷ്ണു രൂപം എന്ന് പറഞ്ഞത് തന്നെ ചതുർബാഹു രൂപമായിട്ടുള്ള വിഷ്ണു രൂപമാണ് നമുക്കുള്ളത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ആ രൂപമാണ് നമുക്ക് തിരിച്ചു കിട്ടുക. അതാണ് നമ്മൾ രൂപം എന്ന് പറഞ്ഞത്. ഹരേ കൃഷ്ണ. പിന്നെ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് പറഞ്ഞു? ഇത് ആദ്യമായിട്ട് അറിയാം പ്രഭു. വിഷ്ണു രൂപം, ജീവാത്മാവിന്റെ രൂപം വിഷ്ണു രൂപം. അത് വളരെ സിമ്പിൾ അല്ലേ? ഭഗവാന്റെ രൂപമാണ് എന്ന് വിധിക്കുമ്പോ ഭഗവാന്റെ അംശമാണെന്ന് പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിഷ്ണു രൂപം. അപ്പൊ ആ രൂപം തന്നെയാണ് നമ്മുടെ രൂപം, വിഷ്ണു രൂപം തന്നെയാണ്. അതാണ് നമ്മൾ വൈകുണ്ഠ ലോകത്ത് എത്തുമ്പോൾ അവിടെ വൈകുണ്ഠ ലോകത്തിലുള്ള അവിടെ എന്തിപ്പം വിഷ്ണു രൂപത്തിലല്ലേ പോണത്? അതന്നെ വൈകുണ്ഠ ലോകത്തിലുള്ള എല്ലാവരും മുക്താത്മാക്കളെ രൂപം എന്താണ്? എല്ലാം ഭഗവാന്റെ വിഷ്ണു രൂപം തന്നെ. വിഷ്ണു രൂപം തന്നെയാണ്. അവിടെ എല്ലാവരും വിഷ്ണുക്കളാണ്. അവിടെ എല്ലാവരും ചതുർബാഹു രൂപത്തിലാണ് കാണുക. എല്ലാ മുക്താത്മാക്കളും അവിടെ വൈകുണ്ഠ ലോകത്തില് വിഷ്ണു രൂപം, വിഷ്ണു രൂപമാണ്. അതാണ് പറയുന്നത്. ലൈവ് ഓഫ് ചെയ്യണോ പ്രഭു? ലൈവ് ഓഫ് ചെയ്യണോ? ലൈവ് ഓഫ്. ശരി, കഴിഞ്ഞില്ല, നമുക്ക് നിർത്താം. നമുക്ക് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇതിനകത്തൊരു ക്വസ്റ്റ്യനകത്തെ ജ്ഞാനപ്രക്രിയയുടെ ആരംഭമായി കണക്കാക്കുന്നത് എന്താണ്? അങ്ങനെ ചോദിച്ചേക്കുന്നത് എന്തോ പ്രഭു? എന്താ ജ്ഞാനപ്രക്രിയയുടെ ആരംഭമായി കണക്കാക്കുന്നത് ഏതാണ് എന്നൊരു ക്വസ്റ്റ്യൻ. ജ്ഞാനപ്രക്രിയയുടെ ആരംഭമായി കണക്കാക്കുന്നത് ഏതാണ്? ജ്ഞാനപ്രക്രിയയുടെ 8 തൊട്ട് 12 വരെ ഉള്ളതിനകത്തുനിന്ന്. 8 തൊട്ട് 12 വരെ ഉള്ളതിനകത്തുള്ള ക്വസ്റ്റ്യന്. അപ്പൊ അത് ഇതിന് കിട്ടുമല്ലോ. ഇപ്പൊ ജ്ഞാനപ്രക്രിയ എന്ന് പറയുമ്പോ തന്നെയല്ലേ? അത് അഭിമതനായ ഒരു ആചാര്യനെ അംഗീകരിക്കൽ അത്രേ ആധ്യാത്മിക ജീവിതത്തിന്റെ ആരംഭം. ഈ ജ്ഞാനപ്രക്രിയയാണ് യഥാർത്ഥ മാർഗമെന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ സ്വയം നിർദ്ദേശിച്ചിരിക്കുക. അതിനു പുറമെയുള്ള ഊഹാപോഹങ്ങൾ നിരർത്ഥകങ്ങൾ തന്നെ. അപ്പൊ അവിടുന്ന് എടുത്തെഴുതിയാൽ മതിയല്ലോ. അത് നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് എഴുതണം. ബേസിക് ആയിട്ട് പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം ജ്ഞാനത്തിന്റെ എല്ലാ ഘട്ടങ്ങളും നമ്മൾ ഇതിൽ പറയുന്നുണ്ട് അല്ലേ? അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? കാരണം എന്ന് വെച്ചാൽ ഒരു ഗുരുവിനെ സ്വീകരിക്കലാണ്. അത് തന്നെ, ഞാനും അതാന്നാ പറഞ്ഞു. ഗുരുവിനെ സ്വീകരിക്കലാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘട്ടം. ഹരേ കൃഷ്ണ. അത് നമുക്ക് എല്ലായിടത്തും കാണാം. പരിശുദ്ധ മഹാരാജാവിന്റെ കഥയായാലും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപച്ച കൃപസിന്ധേപച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമോ നമോ. എല്ലാവരും കൂടി ഒന്ന് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ